ഞങ്ങൾ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ബൈന്ദൂർ പാസഞ്ചർ ഇവർ പാസാക്കി. പ്രിയമുള്ളവരെ, ആ ബൈന്ദൂർ പാസഞ്ചർ ഇന്ന് ഇവിടെ കാണാനില്ല. ആരാണ് ഇതിന് ഉത്തരവാദികൾ? കാരണം ഇവിടെ കൂനിന്മേൽ കുരു എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ തന്നെ മലബാറിലും മാവേലിയിലും അതുപോലെ തന്നെ കണ്ണൂർ എക്സ്പ്രസിലും ഒരു സാധാരണക്കാരന് തിരുവനന്തപുരത്ത് പോകണമെങ്കിൽ, അല്ലെങ്കിൽ എറണാകുളത്ത് പോകണമെങ്കിൽ ജനറൽ ടിക്കറ്റ് എടുത്ത് ജനറൽ കോച്ചിൽ കയറിയാൽ ആ ജനറൽ കോച്ചിനകത്ത് മണ്ണ് വാരിയിട്ടാൽ ആ മണ്ണ് താഴുകയില്ല. അത്രമാത്രം തിരക്ക് അനുഭവപ്പെടുന്ന ഈ ജനറൽ കോച്ചുകളിൽ ബുദ്ധിമുട്ടിക്കൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് ക്യാൻസർ രോഗികൾ, വൃക്കരോഗികൾ, നിരവധിയായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, നൂറക്കണക്കിന് ആളുകൾ ഒരു ദിവസം തിരുവനന്തപുരവും എറണാകുളവും കടന്നു പോകുമ്പോ അവർക്കൊരു സൗകര്യം ഒരുക്കാനാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഞങ്ങൾക്ക് ഇവിടെ സൂചിപ്പിച്ചു, വന്ദേ ഭാരത് എക്സ്പ്രസ് വന്നതിൽ വളരെ സന്തോഷം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഗവൺമെന്റിനെ സ്വാഗതം ചെയ്യുന്നു. ഇതുപോലുള്ള ഒരുപാട് തീവണ്ടികൾ ഇവിടെ വേണം. ഞങ്ങൾക്ക് അതിൽ അഭിപ്രായ വ്യത്യാസമില്ല. കേന്ദ്ര ഗവൺമെന്റിനെ ഞങ്ങൾ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. പക്ഷേ യാത്ര സാധാരണ യാത്രക്കാരൻ അവർ 50-100 കൊടുത്തുകൊണ്ട് ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് സൗകര്യം വേണ്ടേ? അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പറയുന്നത് പോലുള്ള സൗകര്യങ്ങൾ വെട്ടിച്ചുരുക്കുന്നു എന്ന് മാത്രമല്ല, ഒരു പുതിയ വണ്ടിയും അടുത്ത കാലത്തായി നമ്മുടെ ഇവിടെ പാസഞ്ചർ ട്രെയിനുകൾ അനുവദിച്ചിട്ടില്ല. ഇതിന്റെ ആരംഭ സംഘടിപ്പിക്കുന്ന ഏക സംഘടനയെ മാറിയിരിക്കേണ്ട ഞങ്ങൾ. ഒരുപാട് കാര്യങ്ങൾ നമ്മളിവിടെ നേടിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം. നമ്മുടെ റെയിൽവേ പാളങ്ങളിൽ ഒരു കാലത്ത് മലമൂത്ര വിസർജനം കൊണ്ട് മൂക്കുപത്തി നടന്നൊരു കാലഘട്ടം, ഒരുപക്ഷെ ഇന്ന് അതൊക്കെ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം പൂർണ്ണമായി. അപ്പോൾ പ്രതിഷേധങ്ങൾ ഉയർന്നാൽ ഇത്തരത്തിൽ സംവിധാനം റെയിൽവേക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഒരു തെളിവാണ് ഞങ്ങൾ അത്തരത്തിലുള്ള പ്രതിഷേധ സമയങ്ങൾ സംഘടിപ്പിച്ചത്. നമുക്കറിയാം, നട്ടുച്ചക്ക് നമ്മൾ പനിനീര് കുടഞ്ഞുകൊണ്ട് റെയിൽപ്പാളത്തിലുള്ള നട്ട സമരമൊക്കെ സമരമുറകളൊക്കെ അധികം കണ്ണു തുറപ്പിച്ചു. ഓരോരോ പ്രതിഷേധങ്ങൾ നടക്കുമ്പോഴും ഉത്തരവാദപ്പെട്ട റെയിൽവേധികൾ ഞങ്ങളെ വിളിക്കും, ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ പരിഹാരങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ള തെളിവാണത്. അതുപോലെ തന്നെ നമ്മൾ ഒന്നുകൂടി വർദ്ധിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം.